കോപ്പർ ആണോ അലുമിനിയം ആണോ ഓരോ സ്ക്വയർ ഫീറ്റിലേക്ക് വേണ്ട ടെണ്ണേജ് എങ്ങനെയാണ് ഇത് പവർ കൺസപ്ഷൻ നോക്കുന്ന പോലെ തന്നെ കൂളിംഗ് കപ്പാസിറ്റി നോക്കേണ്ടത് ഒരു മെയിൻ ഘടകമാണ്. കാരണം എ സി വാങ്ങുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കറണ്ട് ബില്ലൊന്നും വരില്ല. കാരണം ഇപ്പൊ എല്ലാം ഇൻവേർട്ടർ എന്ന് പറഞ്ഞ ടെക്നോളജിയാണ് യൂസ്. തുരുമ്പ് വന്നാലും മാറ്റി തരും. ആരാണ് മാറ്റി കൊടുക്കുക? നിങ്ങളാണ് കമ്പനിയാണ്? ആരാ മാറ്റി കൊടുക്കുക? വേറെ ഒരു ബ്രാൻഡിലും ഈ ഒരു ടെക്നോളജി ഇല്ല. ഇങ്ങനത്തെ ഒരു കണ്ടുപിടുത്തം വേറെ ആരും കണ്ടുപിടിച്ചിട്ടും ഇല്ല. സെലക്ടഡ് മോഡൽസിൽ നമുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സുൽത്താൻ ഭായിന്റെ കെയർ ഓഫിൽ വരുന്ന കസ്റ്റമർ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും. ഏത് മോഡൽ എടുത്താലും കൊടുക്കും. നമ്മുടെ സ്പെഷ്യൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്ത് 23,900. 23,900 നമുക്ക് ഒരു എ സി നമുക്ക് തവണകളായിട്ട് മാത്രം കസ്റ്റമർ അടച്ചാൽ മതി. ഒരു മാസം ഒരു 1,500 രൂപ അതിന്റെ ഒക്കെ ചോടേക്ക് മാത്രം ചെയ്യുന്ന രീതിയിൽ എ സി പർച്ചേസ് ചെയ്യും. വലിയ ബൾക്ക് പർച്ചേസിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കസ്റ്റമറിന് ഇത്ര ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. തീർച്ചയായിട്ടും ഈ പ്രൈസിന് ആരും കൊടുക്കില്ല എന്നുള്ളത് ഗ്യാരണ്ടി, 100% ഗ്യാരണ്ടി. സുൽത്താൻ ഭായിന്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന ഏതൊരു കസ്റ്റമർ ആണെങ്കിലും അത് എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു. അത് കേട്ടാൽ മതി. എനിക്ക് എല്ലാവർക്കും നമസ്കാരം, സുൽത്താനാണേ. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് തൊണ്ടയാട് ബ്രിഡ്ജിനടുത്തുള്ള ഇഹം ഡിജിറ്റലിലേക്ക് വന്നിരിക്കുന്നത്. ഇവരെ വീഡിയോ നമ്മൾ ഇതിൻ്റെ മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് കുറേ ആളുകൾ വിളിച്ച് ചോദിച്ചിരുന്നു എവിടെയാണ് എ സിക്ക് സ്പെഷ്യൽ ഓഫറുകളുള്ളതെന്ന്. അപ്പം ഇവിടെ ഇഹം ഡിജിറ്റൽ എല്ലാ എ സികളും, ഒരുപാട് ബ്രാൻഡുകൾ എ സികൾ ഏറ്റവും നല്ല പ്രൈസിന് കൊടുക്കുന്നുണ്ട്. സ്പെഷ്യൽ പ്രൈസും ഉണ്ട്. അതിനെപ്പറ്റി നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ വേണ്ടി ജോബി നമ്മളെ കൂടെ ഉണ്ട്. ബാക്കി വിവരങ്ങളൊക്കെ ജോബിനോട് ചോദിച്ചു നോക്കാം. നമസ്കാരം. നമസ്കാരം ഭായ്, എന്തൊക്കെയുണ്ട്? ഉഷാറല്ലേ? ഉഷാറായിട്ട് പോകുന്നു. ഓക്കെ, നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങളെ ഓഫറിനെ പറ്റിയിട്ടും എ സിൻ്റെ സ്പെഷ്യൽ പ്രൈസുകൾ, പിന്നെ അതുപോലെ തന്നെ എ സി വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം. തീർച്ചയായിട്ടും. ഓക്കെ, എ സി ഇന്നിപ്പോ മാർക്കറ്റിൽ അറിയാൻ ചൂട് ഓരോ ദിവസം കഴിയുന്നതോറും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു നമുക്ക് എന്താ പറയാ ഭക്ഷണം പോലെ തന്നെ ഒരു ആവശ്യ വസ്തുവായിട്ട് മാറിയിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്, ഇലക്ട്രോണിക്സ് പ്രൊഡക്റ്റാണ് എ സി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എ സി വാങ്ങാൻ വരുമ്പോൾ ആൾക്കാർക്ക് പലതരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടാവും. ഓക്കെ, കോപ്പർ ആണോ അലുമിനിയം ആണോ, ഓരോ സ്ക്വയർ ഫീറ്റിലേക്ക് വേണ്ട ടെണ്ണേജ് എങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്, എത്ര ടെണ്ണാണ് എടുക്കേണ്ടത്, ഇതൊക്കെയാണ് ആൾക്കാർക്ക് ഒരു ഏറ്റവും ബേസിക് ആയിട്ട് വരുന്ന സംശയങ്ങൾ. ആദ്യം പറഞ്ഞ ഈ കോപ്പർ അലുമിനിയം എന്ന് പറഞ്ഞാൽ ഇന്ന് മാർക്കറ്റിലെ എല്ലാ ബ്രാൻഡും കോപ്പർ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിൽ മാത്രമേ എ സി ചെയ്യുന്നുള്ളൂ. അലുമിനിയം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ല. എല്ലാ ബ്രാൻഡും കോപ്പറിലേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഇനി ഒരു കസ്റ്റമറിന് ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ട. കോപ്പർ മാത്രമേ മാർക്കറ്റിലേക്ക് വരുന്നത്. പിന്നെ നമ്മൾ ടെണ്ണേജ്, ഒരു റൂം സൈസ് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇതിലേക്ക് എത്ര ടെണ്ണിന്റെ എ സി ആണ് നമ്മൾ വെക്കേണ്ടതെന്നുള്ളത്. നമുക്ക് ഒരു റൂം സൈസ് ഒരു 120 സ്ക്വയർ ഫീറ്റ് വരെ വരുന്ന ഒരു റൂമൊക്കെ ആണെങ്കിൽ 1 ടൺ കപ്പാസിറ്റി എ സി മതിയോ? ഓക്കെ, നമുക്കൊരു 200, 220 വരെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു 1.5 ടണ്ണ് വെക്കാം. താഴത്തെ റൂമൊക്കെ ആണെങ്കിൽ, മേലെ വരുന്ന റൂമാണെങ്കിൽ നമുക്കറിയാം എന്തായിരിക്കും ചൂട് എപ്പോഴും കൂടുതലായിരിക്കും. അതിലേക്ക് നമുക്ക് ഈ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് മാറ്റം വരുത്തേണ്ടി വരും. 2 ടണ്ണൊക്കെ ആണെങ്കിൽ 300 സ്ക്വയർ ഫീറ്റിന്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ 2 ടൺ മതിയാവും, നമുക്ക് കൊടുത്താൽ മതിയാവും. അതാണ് നമുക്ക് ടെണ്ണേജിൽ അറിയേണ്ടത്. പിന്നെ ഒരു അടുത്തൊരു സംഭവമാണ്, എ സി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കറണ്ട് ബില്ല് വരുമോ. അതാണ് ആൾക്കാർ എ സി വാങ്ങാൻ പേടിക്കുന്ന ഒരു സംഭവം. എ സി വാങ്ങിയാലും കറണ്ട് ബില്ല് അടച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ് അതിനുള്ള പ്രശ്നം. ഇത് ഇന്നുള്ള ടെക്നോളജി വെച്ചിട്ട് കറണ്ട് ബില്ല് എ സി വാങ്ങുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കറണ്ട് ബില്ലൊന്നും വരില്ല. കാരണം ഇപ്പൊ എല്ലാം ഇൻവേർട്ടർ എന്ന് പറഞ്ഞ ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. എല്ലാ ബ്രാൻഡും ഇൻവേർട്ടറിലാണല്ലോ. നമ്മുടെ ഗവൺമെന്റ് റൂൾസ് എല്ലാം വെച്ചിട്ട് ഏറ്റവും പവർ കൺസപ്ഷൻ കുറഞ്ഞ ഇലക്ട്രോണിക്സ് എ സികൾ വേണം ഇപ്പം ഉപയോഗിക്കാൻ വേണ്ടി, പ്രൊഡക്റ്റുകൾ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇലക്ട്രോണിക്സ് പ്രൊഡക്റ്റ് എല്ലാം ഏറ്റവും പവർ കൺസപ്ഷൻ കുറഞ്ഞതായിരിക്കണം എന്നാണ് ഗവൺമെന്റ് റൂൾസ്. നമുക്ക് വൈദ്യുതി അതുണ്ടാക്കാനുള്ള വെള്ളം അവൈലബിലിറ്റി എല്ലാം ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് സാധനങ്ങൾ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ടെക്നോളജി ഇൻവേർട്ടറിലേക്ക് വരുന്നത്. അതിൽ പവർ കൺസപ്ഷൻ എപ്പോഴും കുറവായിരിക്കും. ഇന്ന് ഇൻവേർട്ടർ എ സികളാണ് എല്ലാവരും കൂടുതലായിട്ട് എല്ലാ കമ്പനികളും ഇറക്കുന്നത്. നോൺ ഇൻവേർട്ടർ എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോ ഓൾമോസ്റ്റ് സ്റ്റോപ്പാണ്. അല്ല, ആദ്യം ഇൻവേർട്ടർ എ സി എടുക്കാൻ ആളുകൾക്ക് പേടിയായിരുന്നു. അതെ, അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് എന്തെങ്കിലും ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന കോസ്റ്റ് കാര്യങ്ങൾ കൂടുതലായിരുന്നു. ബോർഡ് മാറാൻ. പക്ഷെ ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകൾ എല്ലാവരും കമ്പനീന്റെ എല്ലാ പ്ലാന്റുകളും ഇൻവേർട്ടർ പ്ലാന്റുകളിലേക്കായി. അവൈലബിലിറ്റി ഇനി നമുക്ക് അങ്ങോട്ട് ഇൻവേർട്ടർ എ സിന്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി അങ്ങോട്ട് അവൈലബിലിറ്റി ഉണ്ടാവുള്ളൂ. കൂടാതെ ഈ കസ്റ്റമറിന്റെ ഈ ഒരു ടെൻഷന് വേണ്ടിയിട്ട് കമ്പനി വാറണ്ടിയും കൂട്ടിയിട്ടുണ്ട്. 5 വർഷം ഫുൾ വാറണ്ടി വരുന്ന പ്രോഡക്റ്റ് ഉണ്ട്. പിന്നെ ഒരുവിധം എല്ലാ ബ്രാൻഡുകളും ബോർഡിന് 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. 10 വർഷം കംപ്രസറിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. നോൺ ഇൻവേർട്ടർ കാറ്റഗറിയിൽ വരുമ്പോൾ നമുക്ക് ആകെ 1 ഇയറേ വാറണ്ടി വരുള്ളൂ. അത് ബോർഡിനാണെങ്കിലും 1 ഇയറേ വാറണ്ടി വരുള്ളൂ. ഓക്കെ, വേറൊരു സംശയം കൂടി. ഇപ്പം ബോർഡിന് വില കുറഞ്ഞ, പണ്ട് ഭയങ്കര വില ആയിരുന്നു. അതെ, വില കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കമ്പനീന്റെ പ്ലാന്റുകൾ എങ്ങോട്ട് വന്നു, ഇൻവേർട്ടർ എ സിയിലേക്ക് വന്നു. അതുകൊണ്ട് എന്താക്കി ഇവർക്ക് സ്പെയർ കാര്യങ്ങളൊക്കെ അവൈലബിലിറ്റി ഈസി ആയി തുടങ്ങി. അതിനനുസരിച്ച് എന്തായി സ്പെയറിന്റെ വിലയും കുറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പ്രശ്നങ്ങളും സോൾവ് ആയിട്ടുണ്ട്. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കസ്റ്റമർക്ക് വാറണ്ടി കൂടുതലുള്ളപ്പോൾ എന്തെങ്കിലും ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതെന്താ ഈ ഡ്യുവൽ ഇൻവേർട്ടർ? എന്താണ് ഡ്യുവൽ ഇൻവേർട്ടർ എന്ന് പറഞ്ഞാൽ എൽ ജി
അവരുടെ ബ്രാൻഡിന്റെ എ സികളെ ഡ്യുവൽ ഇൻവേർട്ടർ എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ എല്ലാ എ സിയിലും പിന്നെ കംപ്രസറിൽ, അതായത് ഇവരുടെ റോട്ടറി വരുന്നത് സിംഗിൾ റോട്ടറിയിലാണ് ഉണ്ടാവുക. LG എന്ന ബ്രാൻഡിന്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ റോട്ടറി ഡ്യുവൽ റോട്ടറിയാണ്, 2 റോട്ടറി വരുന്നുണ്ട്. ഈ 2 റോട്ടറി വരുന്നത് കൊണ്ടാണ് LG അവരുടെ ടെക്നോളജി LGന്റെ ടെക്നോളജി അതായതുകൊണ്ടാണ് ഡ്യുവൽ ഇൻവെർട്ടർ എന്ന് പറയുന്നത്. അത് ഓരോ കമ്പനി ഓരോ പേരിലാണ് വരുന്നത്. അതേപോലെ തന്നെ എല്ലാവർക്കും സംശയങ്ങളാണ് പ്രൈസിങ്ങിന്റെ കാര്യം. എവിടെ മുതലാണ് നിങ്ങളെ സ്റ്റാർട്ടിംഗ് പ്രൈസ് പറഞ്ഞു കൊടുക്കുക? ഓക്കെ, ആൾക്കാർക്ക് എന്തായാലും അറിയാനുള്ള വലിയൊരു ആഗ്രഹമാണ് ഒരു AC വാങ്ങാൻ പോയത് എത്ര പൈസക്ക് കിട്ടുമെന്നുള്ളത്. ഓക്കെ, അതിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് വരുന്ന 0.9 23,900 ഈ AC-ന്റെ നമ്മുടെ ഇപ്പോഴത്തെ സ്പെഷ്യൽ പ്രൈസ്. ഹയർ ബ്രാൻഡ് വരുന്നത് ഹയറാണ് നമുക്ക് വരുന്നത്. ഇത് 50,990 MRP വരുന്നത്. 26,900 നമ്മുടെ ഓഫർ റേറ്റ്. നമ്മുടെ സ്പെഷ്യൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്ത് 23,900. 23,900 നമുക്ക് ഒരു AC നമുക്ക് സ്റ്റാർട്ടിങ് ഒരു വാങ്ങാൻ വരുന്ന കസ്റ്റമർക്ക് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് റൂമിലേക്ക് നമുക്ക് 24,000 ഉണ്ടെങ്കിൽ ഒരു AC വാങ്ങാം. അതെ അതെ. പിന്നെ ഈ ഒരു ബ്രാൻഡിൽ വേറെ പ്രത്യേകിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു പേരറിയാത്ത ഏതെങ്കിലും ഒരു ബ്രാൻഡൊക്കെ വേണമെങ്കിൽ അതിലും പ്രൈസ് കുറച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഫെമിലിയർ ആയ ഒരു ബ്രാൻഡാണ്, വേൾഡിൽ തന്നെ ഫെമിലിയർ ആയ ബ്രാൻഡാണ്. അതേപോലെ തന്നെ 5 വർഷം ഫുൾ വാറണ്ടിയും കിട്ടും ഈ പ്രൊഡക്റ്റിന്. ഈ സ്റ്റാർട്ടിംഗ് വരുന്ന 23,900 എന്നുള്ള ഈ ഒരു പ്രൈസിന് കസ്റ്റമർക്ക് 5 ഇയർ ഫുൾ വാറണ്ടി ഓപ്ഷനും കൊടുക്കുന്നുണ്ട്. അത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ 1.5 ടണ്ണിലേക്ക് വരുന്ന കസ്റ്റമർക്ക് ആണെങ്കിൽ നമുക്ക് ഇംപെക്സ് ഓഫർ പ്രൈസ് വരുന്നുണ്ട്. അത് 26,900 നമുക്ക് ഓഫർ റേറ്റ് വരുന്നത്. 26,900 ഇംപെക്സ് 1.5 ടൺ. പിന്നെ അടുത്തൊരു സെഗ്മെന്റ് വരും 2 ടൺ ആണ്. അത് നമുക്ക് 36,900 സ്റ്റാർട്ടിംഗ് പ്രൈസ്. അതേതാണ് ബ്രാൻഡ് വരുന്നത്? BPL ആണ് ബ്രാൻഡ് വരുന്നത്. അതെ അതെ. ഇതാണ് നമുക്കൊരു AC-യിൽ ഒരു ടെന്നേജ് വൈസ് നമുക്ക് വരുമ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസസ് വരുന്നത്. പിന്നെ അതിനനുസരിച്ച് ബ്രാൻഡുകൾ മാറുന്നതിനനുസരിച്ച് പ്രൈസിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. പിന്നെ ആൾക്കാർക്ക് ഇതിനകത്ത് തന്നെ ഒരു ഡൗട്ട് ഉണ്ടാവും, പിന്നെ 3 സ്റ്റാർ എടുക്കണോ 5 സ്റ്റാർ എടുക്കണോ, ഇതൊക്കെയാണ് അടുത്ത കസ്റ്റമറുടെ ഡൗട്ട് വരുന്നത്. ഇൻവെർട്ടർ AC-ലാകുമ്പോൾ നമുക്ക് വീടുകളിലേക്കുള്ള പർപ്പസ് ഒക്കെ ആണെങ്കിൽ 3 സ്റ്റാർ റേറ്റിംഗ് മതിയാകും. പിന്നെ ഉപയോഗം കൂടുതലുള്ള രാത്രിയെല്ലാം ഫുൾ ടൈം ഉപയോഗിക്കുന്നതാണ്. അതായത് ഇപ്പൊ നമ്മളൊരു ഷോപ്പിലെ പർപ്പസ് പോലെ ഉപയോഗം കൂടുതലുള്ള പർപ്പസ് ആണെങ്കിൽ എപ്പോഴും സ്റ്റാർ റേറ്റിംഗ് കൂടുതൽ പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് നോർമൽ യൂസേജ് ഒരു 4-5 മണിക്കൂറൊക്കെ ഉപയോഗിക്കുന്ന ഒരു പർപ്പസ് ഒക്കെ ആണെങ്കിൽ 3 സ്റ്റാർ മതി. ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ 3 സ്റ്റാർ ആണെന്ന് തോന്നുന്നത്. അതെ അതെ. കാരണം വെച്ചാൽ ഈ വീടുകളിലേക്കുള്ള ഈ 3 സ്റ്റാറും 5 സ്റ്റാറും തമ്മിൽ കസ്റ്റമർക്കൊന്നും കറണ്ട് ബില്ല് ഇതിൽ ഒരുപാട് മാറ്റം ഉണ്ടാവുമോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുന്നില്ല. നമുക്കൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 യൂണിറ്റിന്റെ ഡിഫറൻസ് ആണ് ഒരു വർഷം. ഒരു സാധാരണ ഒരു 6 മണിക്കൂറൊക്കെ AC വർക്ക് ചെയ്യുന്ന ആളുടെ ഒരു കണക്ക് വെച്ചിട്ടാണ് 100 യൂണിറ്റിന് ഡിഫറൻസ്. നമ്മളിപ്പം പൊതുവെ പറയുകയാണെങ്കിൽ ഒരു 3 മാസമൊക്കെ ഉള്ളൂ. അതെ അതെ, തീർച്ചയായും കേരളത്തിൽ ആവശ്യമുണ്ടോ? അങ്ങനെ തന്നെയാണ്. ഇതിന് സ്റ്റാർ റേറ്റിംഗും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ISER എന്നുള്ള മാനദണ്ഡത്തിലാണ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്നത്. ISER എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ സീസണൽ എനർജി എഫിഷ്യൻസി റേഷ്യോ എന്നാണ് ഇതിന്റെ ഫുൾ ഫോം വരുന്നത്. അതായത് ഇന്ത്യൻ സീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു സീസൺ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 മാസം മഴക്കാലം കാര്യങ്ങൾ അത് ഒഴിവാക്കിയിട്ടുള്ള ഒരു പവർ കൺസപ്ഷൻ ആണ് എല്ലാ AC-ന്റെ മേലെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇതെന്താണ്? തുരുമ്പ് വന്നാലും മാറ്റി തരും. ആരാണ് മാറ്റി കൊടുക്കുക? നിങ്ങളാണ്, കമ്പനിയാണ്? ആരാ മാറ്റി കൊടുക്കുക? തീർച്ചയായിട്ടും ഉത്തരവാദിത്വം എപ്പോഴും നമ്മുടെ തന്നെയാണ്. എഹം ഡിജിറ്റൽ തന്നെ ഉത്തരവാദിത്തമാണ് മാറ്റി കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, കമ്പനി അതായത് IFB ബ്രാൻഡാണ് ഈ ഒരു ഓഫർ ഇപ്പോൾ നിലവിൽ തന്നിരിക്കുന്നത്. ഓഫർ മീൻസ് അവരുടെ ആ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയാണ് നമുക്ക് അതിൽ മനസ്സിലാവുന്നത്. ഇതിന്റെ കളർ തന്നെ വേറൊരു കളറാണ്. അതെ അതെ. ഇതിൻ്റെ ഒരു കോട്ടിംഗ് ആണ്. നമുക്കറിയാം ഇപ്പോൾ ഒരു കടൽ സൈഡ് കോസ്റ്റൽ ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ എപ്പോഴും എന്ത് വരും, റെസ്റ്റ് വരാനുള്ള ചാൻസസ്, തുരുമ്പ് വരാനുള്ള ചാൻസസ് എപ്പോഴും കൂടുതലാണ്. നമ്മൾ അവിടെയുള്ള ആൾക്കാരാണെങ്കിലും കാറൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ കാറിനൊന്നും അങ്ങനെ തുരുമ്പ് വന്ന് കാണാനുള്ള ചാൻസസും കുറവാണ്. അതിൻ്റെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് യൂസ് ചെയ്യുന്ന പെയിന്റിന്റെ ക്വാളിറ്റിയാണ്. ആ സെയിം ക്വാളിറ്റി പെയിന്റ് ആണ് ഈ ബ്രാൻഡ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. മാറ്റിത്തരും എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് എന്തെങ്കിലും റെസ്റ്റോ കാര്യങ്ങളോ വന്നാൽ ഇതിന്റെ അതായത് ഔട്ടറിന്റെ ബോഡി കംപ്ലീറ്റ് അവർ റീപ്ലേസ്മെന്റ് ചെയ്ത് തരുമെന്നാണ് കമ്പനി പറയുന്നത്. 5 വർഷത്തേക്ക് സാധാരണ 5 വർഷത്തേക്കാണ് തരുന്നത്. പോസ്റ്റൽ സൈഡിലാണെങ്കിൽ നമുക്കറിയാം 1 വർഷം 2 വർഷമൊക്കെ ആകുമ്പോഴേക്കും ഇത് എടുത്ത് ഒഴിവാക്കേണ്ട അവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പോകും. ഇതിനകത്ത് മെറ്റൽ പാർട്ടായിട്ട് വരുന്നത് ഈ ഔട്ടർ ഈ കാണുന്നത് തന്നെയാണ് ഇതിനകത്ത് മെറ്റൽ പാർട്ട് വരുന്നത്. ബാക്കി ഇതിന്റെ ഫാന് കാര്യങ്ങളൊക്കെ ഫൈബറിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിനകത്തൊന്നും റെസ്റ്റ് വരാനുള്ള ചാൻസസ് ഒന്നും ഇല്ല. പിന്നെ വേറെ ഒന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്രാൻഡും 5 ഇയർ ഫുൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 0 കംപ്ലൈന്റ് ബ്രാൻഡാണ്. അങ്ങനെ സംഭവം ഉണ്ടല്ലേ? അതാണ് നമ്മൾ മെയിൻ ആയിട്ടൊന്നും നോക്കണ്ടേ. കസ്റ്റമർക്ക് ഒരു വേറെ ടെൻഷൻ വരുന്ന ഒരു സംഭവമാണ് ഇതിന്റെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ. ഈ ഒരു ബ്രാൻഡ് നമ്മൾ ഗ്യാരണ്ടി തരും. ഇതൊരു 0 കംപ്ലൈന്റ് ബ്രാൻഡാണ്. തീർച്ചയായിട്ടും ഇല്ല, ഒരു കേസ് പെൻഡിങ് ഇല്ല. 0 കംപ്ലൈന്റ് ബ്രാൻഡ് എന്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മേ ബി കംപ്ലൈന്റ് എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിലവിൽ ഒരു കേസ് പോലും ഇല്ല. കംപ്ലൈന്റ് ആയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാത്തതായിട്ട് ഈ ബ്രാൻഡിന്റെ
നല്ലൊരു കേസും ഇല്ല. പിന്നെ വേറെ ഒന്ന് അതിനകത്ത് മെയിൻ ആയിട്ടുള്ളത് ഹൈ കൂളിംഗ് കപ്പാസിറ്റി. ഓക്കെ, നമ്മളൊരു AC വാങ്ങാൻ പോകുമ്പോൾ എപ്പോഴും നോക്കേണ്ടത് ഒരു ബ്രാൻഡ് സെലക്ട് ചെയ്യുമ്പോൾ നോക്കേണ്ടത് അതിന്റെ കൂളിംഗ് എഫിഷ്യൻസി എന്തായാലും നോക്കേണ്ടത്. അതായത് നമ്മൾ പവർ കൺസപ്ഷൻ നോക്കുന്ന പോലെ തന്നെ കൂളിംഗ് കപ്പാസിറ്റി നോക്കേണ്ടത് ഒരു മെയിൻ ഘടകമാണ്. കാരണം നമ്മൾ ഒരു AC ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുത്ത് കൂളാവുന്നുണ്ടെങ്കിൽ നമുക്ക് പവർ ലോസ് വരും. കൂളിംഗ് കപ്പാസിറ്റി കൂടിയ മോഡൽ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പെട്ടെന്ന് കൂളാവാനനുസരിച്ച് എനർജി കൺസപ്ഷൻ ലാഭം ഉണ്ടാവും. നിലവിൽ ഉള്ള ബ്രാൻഡിൽ ഉള്ള കൂളിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു 3300 3400 ഒക്കെയാണ് മാക്സിമം കൂളിംഗ് എഫിഷ്യൻസി വരുന്നത് ഒരു 1 ടൺ AC വരുവാണെങ്കിൽ. IFBയിൽ വരുവാണെങ്കിൽ 3600 അതിന്റെ കൂളിംഗ് കപ്പാസിറ്റി വരുന്നത്. അതെ അതെ, ഈ ഒരു കൂളിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ബ്രാൻഡ് നിലവിൽ ഇല്ല. IFB ഞാൻ മുമ്പ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, കുറെ 3 വർഷമായിട്ടുണ്ട് മാർക്കറ്റിൽ നിലവിൽ ഇപ്പോൾ റൺ ആവുന്നത്. IFB വാഷിംഗ് മെഷീൻ ആണ് മെയിൻ ആയിട്ട്. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം ഒരു ബ്രാൻഡിന്റെ ക്വാളിറ്റി. കാരണം IFB യൂസ് ചെയ്യുന്നവൻ അടുത്തെടുക്കാൻ വന്നാൽ IFB എടുക്കും, വേറെ ബ്രാൻഡിലേക്ക് ആരും പോകില്ല. തീർച്ചയായിട്ടും വാഷിംഗ് മെഷീന്റെ കാര്യത്തിൽ എല്ലാവരും ആ ക്വാളിറ്റി അതന്നെ AC അവർ കീപ്പ് ചെയ്യുന്നു. അതും വ്യത്യസ്തമായിട്ടില്ല. 5 വർഷം ഇങ്ങനത്തെ ഒരു സംഭവം ഈ കോസ്റ്റൽ ഏരിയയിലുള്ളവർക്ക് ഭയങ്കര ഡൗട്ടാണ്. കാരണം നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഏത് ബ്രാൻഡ് എടുത്തിട്ടുണ്ടെങ്കിലും 1.5 വർഷം കഴിയുമ്പോഴേക്കും അത് എന്തായാലും മാറ്റേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഉള്ള ഒരു നല്ലൊരു ഓപ്ഷനാണ് ഈ IFB എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. 3 വർഷമായിട്ട് നിലവിൽ ഇപ്പം മാർക്കറ്റിൽ നല്ല രീതിയിൽ റൺ ആവുന്ന ഒരു ബ്രാൻഡാണ് ഇപ്പോൾ നിലവിൽ IFB. ഇത് ഞാൻ ഈ പറഞ്ഞതിന്റെ എന്തെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതായത് റെസ്റ്റ് വരില്ല. ഇപ്പൊ നിലവിൽ ഇവരുടെ ബീച്ച് സൈഡിൽ നമ്മുടെ കാലിക്കറ്റ് ബീച്ച് സൈഡിൽ തന്നെ ഇവരുടെ ഓഫീസിന്റെ അവിടെ പോവുകയാണെങ്കിൽ ആർക്ക് വേണമെങ്കിൽ പോവുകയാണെങ്കിൽ ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടി പറ്റും. ഞാൻ പോകുന്ന സമയത്തൊന്നും ഞാൻ പോയി നോക്കുന്നുണ്ട്. നിങ്ങൾ സർവീസ് പിന്നെ ഡെലിവറി ഇതൊക്കെ ഒന്ന് പറയാം. സർവീസ് നമ്മളിപ്പോൾ സാധാരണ ആൾക്കാർ പറയും ഏതെങ്കിലും ബ്രാൻഡ് പർച്ചേസ് ചെയ്തത്, ഇപ്പോൾ ഒരു LG സാംസങ്ങോ ഏതെങ്കിലും ബ്രാൻഡ് ആയിക്കോട്ടെ, അത് വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ സാധാരണ പറയാം ആ ബ്രാൻഡിലേക്ക് വിളിച്ചിട്ട് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ സാധാരണ എല്ലാവരും പറയാം. നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഇഹത്തിലേക്ക് വിളിച്ചാൽ മതി. നമുക്ക് കസ്റ്റമർ കെയർ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവിടെ കോൾ രജിസ്റ്റർ ചെയ്യാം. നമ്മൾ തന്നെ അത് കമ്പനി സൈഡിലേക്ക് പാസ് ചെയ്ത് നമ്മുടെ സൈഡിൽ നിന്ന് തന്നെ കസ്റ്റമറെ ക്ലിയർ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ സർവീസ്. ഫസ്റ്റ് നമ്മൾ കസ്റ്റമർ അപ്പോഴും നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. കമ്പനിയിലേക്ക് നിങ്ങൾ കമ്പനിയിലേക്ക് വിളിച്ചോളൂ, അങ്ങനെ നമ്മൾ ഒരിക്കലും പറയില്ല. ഇവിടെ വിളിച്ചാൽ മതി എന്താവശ്യമുണ്ടെങ്കിലും അതിനുള്ള സർവീസ് യൂണിറ്റ് നമുക്കുണ്ട്. രണ്ടാമത്തെ ഡെലിവറി. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് അറിയാലോ, എന്തായാലും ഡെലിവറി എന്നെല്ലാം പറഞ്ഞ ഒരു കോസ്റ്റ് വരുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ എന്നാലും സുൽത്താൻ ഭായിന്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന ഏതൊരു കസ്റ്റമർ ആണെങ്കിലും അത് എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു. അത് കേട്ടാൽ മതി. എനിക്ക് നമ്മൾ ഇവിടെ തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലി AC എല്ലാത്തിനും വില കൂടാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ മാക്സിമം ഇപ്പൊ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു വലിയ ബൾക്ക് പർച്ചേസിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കസ്റ്റമറിന് ഇത്ര ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. തീർച്ചയായിട്ടും ഈ പ്രൈസിന് ആരും കൊടുക്കില്ല എന്നുള്ളത് ഗ്യാരണ്ടി, 100% ഗ്യാരണ്ടി ആണല്ലേ? തീർച്ചയായിട്ടും അത് നമ്മൾ എന്തായാലും ഓഫർ ചെയ്യുന്ന ഒരു സംഭവം നമ്മളത് ചെയ്ത് കൊടുത്തിരിക്കും. ഈ പ്രൈസിങ് കൂടുന്നുണ്ട്, ഏകദേശം ഒരു 8-10% വില വർധന വരുന്നുണ്ട്. അതിന് മുമ്പ് സ്റ്റോക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതെ, അങ്ങനെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് തന്നെ നമ്മൾ ഒരു എല്ലാ ബ്രാൻഡുകളിലും മാക്സിമം പർച്ചേസ് എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചിട്ട് പരമാവധി നമ്മൾ ഇവിടെ തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ വെയർ ഹൗസിലായിട്ടാണ്. ഷോറൂമിൽ തന്നെ പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ സെറ്റ് ആക്കി അതിനെല്ലാം ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ കസ്റ്റമർ ആരെങ്കിലും വന്നാൽ ബൈ ഹാൻഡ് കൊണ്ടുപോകണം അങ്ങനത്തെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്കപ്പോൾ തന്നെ അവർക്ക് വണ്ടിയിൽ വെച്ച് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഫിറ്റിംഗ് അന്ന് തന്നെ വേണം, എന്തെങ്കിലും എമർജൻസി ഉള്ള കേസുകളാണെങ്കിൽ നമുക്ക് അന്ന് തന്നെ ഫിറ്റിംഗ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും. അപ്പോൾ ഇത്രയും സ്റ്റോക്കുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. എല്ലാ ബ്രാൻഡിലും ഉണ്ട്. IFBയിലായിക്കോട്ടെ, ഹിറ്റാച്ചിയിലായിക്കോട്ടെ, ലോയുടെ എല്ലാ ബ്രാൻഡിലും അത്യാവശ്യം സ്റ്റോക്കുകളുണ്ട്. ഇന്ന് നമുക്കിവിടെ എല്ലാ ബ്രാൻഡും നിലവിൽ അവൈലബിൾ ആണ്. ഏറ്റവും പ്രീമിയം കാറ്റഗറി വരുന്ന ജനറൽ മുതൽ നമുക്കൊരു തീർച്ചയായിട്ടും ജനറൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ജനറൽ എന്നാണ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് അത് ആഡ് ചെയ്യാനുള്ള കാരണം അറിയപ്പെടുന്ന ആൾക്കാരുടെ ഇടയിൽ അറിയപ്പെടുന്നതാണ് ജനറലിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ലോഗോ വരുന്നുണ്ട്. അതുകൊണ്ട് അതാണ്. പിന്നെ നമുക്ക് വോൾട്ടാസ്, ഹയർ, ഹിറ്റാച്ചി, ക്യാരിയർ, LG, ഗോദ്രേജ്, നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയ എല്ലാ ബ്രാൻഡുകളും, ബ്ലൂ സ്റ്റാർ, ആംസ്റ്റർഡ്, എല്ലാ ബ്രാൻഡും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ജനറലിന് പൊതുവെ വില കൂടുതലല്ലേ? ജനറലിനെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് AC രാജാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനറലാണ്. ഇതിന്റെ മേലേക്ക് നമുക്കൊരു ബ്രാൻഡ് പറയാനില്ല. ഇത് ഈ ജനറലുമായിട്ട് കമ്പയർ ചെയ്തിട്ട് വേറൊരു ബ്രാൻഡിനെയും പറയാനില്ല. അതാണ് അതിന്റെ പൊസിഷൻ AC എന്നുള്ള കാറ്റഗറി. അത് കാരണം
ജനറലി എ സി ഉപയോഗിച്ച ആൾക്കാർ വേറൊരു ബ്രാൻഡിൽ പോയില്ല. കാരണം ആ ഒരു കംഫർട്ട് എന്നുള്ളത് വേറെ ഒരു ബ്രാൻഡിലും കിട്ടൂല. ആ ബ്രാൻഡ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിനെപ്പറ്റി പ്രത്യേകം പറഞ്ഞു കൊടുക്കുകയും വേണ്ട. ഇതാണ് ഏറ്റവും പ്രീമിയം കാറ്റഗറി വരുന്നത്. ഇതിന്റെ താഴത്തേക്ക് നമുക്ക് പറയാനുള്ള ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ ഡൈക്കിൻ, കാരിയർ, ഹിറ്റാച്ചി ഇതൊക്കെയാണ് പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുന്ന അടുത്ത. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ജനറൽ എന്ന് പറഞ്ഞ ബ്രാൻഡ്. അതെ അതെ അതെ, കാരണം ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ നന്നായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇങ്ങനെ ഒരു ബ്രാൻഡ് ഇവിടെ അവൈലബിലിറ്റി ഉണ്ടോ എന്നുള്ളത് ചിലപ്പോൾ അറിയില്ലായിരിക്കും. ഈ ബ്രാൻഡ് അത്ര ഫെമിലിയർ ആയിട്ട് അവരുടെ ഇടയിൽ എത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ എ സിയിലെ ഏറ്റവും ടോപ്പ് ബ്രാൻഡ് ഇതാണ്. രാജാവ് എന്ന് പറയുന്ന സാധനം തന്നെ എ സിയിലെ രാജാവാണ്. ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ഒക്കെ ആണെങ്കിൽ ഒരു 39,500 ഓഫർ റേറ്റ് വരുന്നത്. കൊടുക്കാൻ പറ്റില്ല. അതിന്റെ മേലെ ഒരു സ്പെഷ്യൽ റേറ്റ് ഉണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ എന്തായാലും ചെയ്തു. ഈ വിൻഫ്രീനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, വിൻഫ്രീ എന്ന് പറയുന്നത് സാംസങ്ങിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. അവരുടെ ഏറ്റവും പ്രീമിയം മോഡലുമാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എ സി യൂസ് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം. നമ്മൾ എ സി യൂസ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഈ തണുത്ത കാറ്റ് ഡയറക്റ്റ് ശരീരത്തിലേക്ക് തട്ടിക്കഴിയുമ്പോൾ നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവാൻ വേണ്ടി തുടങ്ങും. ഓക്കെ, അതിന് അങ്ങനെ ആ ഒരു സംഭവം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കമ്പനി കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു ടെക്നോളജിയാണ് വിൻഫ്രീ എന്ന് പറയുന്നത്. ഇതെങ്ങനെ വർക്കാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ എ സി നിലവിലൂടെ ഓണാണ്. ഈ എ സിന്ന് നമ്മളിവിടെ കൈവച്ച് കഴിഞ്ഞിട്ടെങ്കിൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും നല്ല കാറ്റടിക്കുന്നുണ്ട്. ഒക്കെ നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. നമുക്കിത് വിൻഫ്രീ എന്ന മോഡിലേക്ക് വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ സാധാരണ എ സിയിലെല്ലാം ഇത് തന്നെ നമ്മൾ ഫ്ലാപ്പ് എന്ന് പറയും. ഈ ഫ്ലാപ്പ് കംപ്ലീറ്റ് കവർ ആവും. ഇപ്പോൾ എ സി നോർമൽ അടഞ്ഞ് മൊത്തത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഇതിലാണ് ഉണ്ടാവുക. കഴിയുമ്പോൾ ഇവിടെ 23,000 മൈക്രോ ഹോൾസ് ആണ് ഇതിനകത്ത് വരുന്നത്. കംപ്ലീറ്റ് ഹോൾസ് ആണ്. ഈ ഹോൾസിന്റെ ഉള്ളിലൂടെ മാത്രമാണ് എയർ വരുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് ഡയറക്റ്റ് തട്ടുമില്ല, എന്നാൽ റൂമിന്റെ ഉള്ളിൽ പെർഫെക്റ്റ് കൂളിംഗ് കിട്ടുകയും ചെയ്യും. ഓക്കെ, അതാണ് ഈ ഒരു ടെക്നോളജിന്റെ പ്രത്യേകത. പിന്നെ വേറെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പവർ കൺസപ്ഷൻ. നമ്മൾ ആവശ്യമില്ലാതെ എ സി ഒരുപാട് എയർ പുറത്തേക്ക് കൂളിംഗ് പുറത്തേക്ക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പവർ കൺസപ്ഷൻ പവർ ലോസ് വരാനുള്ള ചാൻസസ് കാര്യങ്ങളുണ്ട്. പവർ കൺസപ്ഷൻ കൂടും. ഇതിലാകുമ്പോൾ നമുക്ക് വേണ്ട കംഫർട്ട് കൂളിംഗ് കിട്ടുകയും ചെയ്യും. പവർ കൺസപ്ഷൻ ഏറ്റവും കുറവുമായിരിക്കും. അതാണ് അതിനകത്തുള്ള വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. 2 അഡ്വാൻറ്റേജ് ആണ് മെയിൻ. നമുക്ക് സ്വസ്ഥമായിട്ട് കംഫർട്ടായിട്ട് നല്ല തണുപ്പിൽ നമുക്ക് എത്രയാണ് വേണ്ട ഒരു ടെമ്പറേച്ചർ അതിൽ നമുക്ക് ഉറങ്ങാനും പറ്റും, അല്ലെങ്കിൽ ഇരിക്കാനും പറ്റും. നേരെ പവർ കൺസപ്ഷനിൽ കുറവും കിട്ടും. അപ്പോൾ സ്പെഷ്യൽ പ്രൈസ് കൊടുക്കുന്ന എ സികളൊക്കെ പറഞ്ഞു. അതല്ലാണ്ട് എന്താണ് സ്പെഷ്യൽ പ്രൈസ്? വേറെ എന്താണ് ഓഫറുകൾ? ഓക്കെ, ഇനി കസ്റ്റമറിന് പർച്ചേസ് ചെയ്യാൻ ഇപ്പോൾ എ സി പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്തായാലും നമുക്കൊരു 10,000-24,000 രൂപ വേണ്ടി വരും. ആൾക്കാരുടെ കയ്യിൽ അത് ഒരുമിച്ച് എടുക്കാനുണ്ടാവില്ല. ഫിനാൻസ് ഓപ്ഷൻസ് ഉണ്ട്. തവണ വ്യവസ്ഥകളിലായിട്ട് അടച്ചാൽ മതി. എല്ലാവരും ചോദിക്കുന്ന EMI ഓപ്ഷൻ നമുക്ക് ബജാജിന്റെ HDB ഉണ്ട്. നമുക്ക് ഒരുപാട് ഫിനാൻസ് ഓപ്ഷൻസ് ഉണ്ട്. അതെ, ഇവിടെ തന്നെ നമുക്ക് എല്ലാ ഓപ്ഷൻസ് അതിനകത്തുണ്ട്. തവണകളായിട്ട് മാത്രം കസ്റ്റമർ അടച്ചാൽ മതി. ഒരു മാസം ഒരു 1,500 രൂപ അതിന്റെ ചോടേക്ക് മാത്രം ചെയ്യുന്ന രീതിയിൽ എ സി പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ക്യാഷ് ബാക്ക് ഓഫറുകൾ ഉണ്ട്. ഇപ്പോൾ എടുക്കുന്ന കസ്റ്റമർക്ക് ആണെങ്കിൽ നമുക്കൊരു അപ് ടു 4,500 രൂപ വരെയല്ല ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് ക്യാഷ് ബാക്ക് എങ്ങനെ ഓരോ പർച്ചേസിലും വരുന്നതാണ്? ഒരു പർച്ചേസിൽ വരും. അതായത് ക്രെഡിറ്റ് കാർഡുള്ള കസ്റ്റമർ ക്രെഡിറ്റ് കാർഡ് ത്രൂ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിലെല്ലാം നമുക്ക് ക്യാഷ് ബാക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. ഫിനാൻസ് ത്രൂ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് അതിലുള്ള ക്യാഷ് ബാക്ക് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇതെല്ലാം കൂടാതെ നമ്മുടെ സെലക്ടഡ് മോഡൽസിന് നമ്മൾ ഒരു സ്പീക്കർ, അതായത് നമുക്ക് പാട്ട് പാടാം. അതെ, കരോക്കെ സ്പീക്കർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം ഒരു ചെറിയ പാർട്ടിക്കെല്ലാം പോകുമ്പോഴെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. ടോർച്ചായിട്ട് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. മൈക്ക് വെച്ചിട്ട് പാടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ സെലക്ടഡ് മോഡൽസിൽ നമ്മളിത് കൊടുക്കുന്നുണ്ട്. എല്ലാ മോഡൽസിലും നമുക്ക് ഓപ്ഷൻസ് ഇല്ല. നമ്മുടെ സെലക്ടഡ് മോഡൽസിൽ നമുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സുൽത്താൻ ഭായിന്റെ കെയർ ഓഫിൽ വരുന്ന കസ്റ്റമർ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും. ഏത് മോഡൽ എടുത്താലും കൊടുക്കുമല്ലോ. അത് നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഇത് ഈ ഓഫർ എത്ര വരെ ഉണ്ട്? സ്റ്റോക്ക് തീരുന്നവരായിരിക്കും ഉണ്ടാവുക? നിലവിൽ നമുക്ക് പ്രൈസിങ് ഞാൻ പറഞ്ഞല്ലോ, പ്രൈസിങ് കൂടുന്നുണ്ട്. നമുക്ക് നിലവിൽ സ്റ്റോക്ക് തീരുന്നത് വരെയാണ് ഈ ഓഫർ കാര്യങ്ങൾ നിലവിൽ നമ്മൾ റൺ ചെയ്യുന്നത്. പരമാവധി സ്റ്റോക്ക് കാര്യങ്ങളുണ്ട്. എന്തായാലും നമുക്ക് ഏപ്രിൽ ലാസ്റ്റ് വരെ എല്ലാം നമുക്ക് പരമാവധി നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, താങ്ക് യു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെയും ബൈ.